മഴക്കാഴ്ചയുടെ രണ്ടാം ഭാഗം ചെയ്യാനായി ക്യാമറയും കയ്യിലേന്തി കാലത്തെ ഇറങ്ങിയപ്പോൾ സൂര്യേട്ടൻ മുകളിൽ നിന്നൊരാക്കിയ ചിരി മഴയൂ ഇല്ല മഞ്ഞൂല്ല വല്ലാത്തൊരവസ്ഥ സൂര്യേട്ടന്റെ ചിരിയിൽ ചുരുണ്ടുപോയ ചൊറിയൻപുഴു ചിമ്മിനിയോട് ചേർന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞു നീങ്ങി പത്തുമണിപ്പൂവ് സമയം നോക്കാതെ എട്ട് മണിക്കേ വിരിഞ്ഞ് അവന്റെ പണി ഒരുക്കി വെച്ചു ഇതിനിടയിൽ നമ്മൾ മനുഷ്യരുടെ മിന്നലാക്രമണത്തിൽപ്പെട്ട് കൂട്ടത്തിൽ ഒരുത്തന്റെ ജീവൻ പൊലിഞ്ഞതറിഞ്ഞ തറഞ്ഞ പുളിയുറുമ്പുകൾ കുമ്പളപ്പൂവിൽ ഒത്തുകൂടി ഇവരുടെ ഈ കൊടും ക്രൂരതയ്ക്കാർ അറുതി ആലോചിച്ച് കലി കയറി പിമ്പിരിയായി അവർ നിൽക്കുമ്പോഴാണ് അവന്റെ അടുത്തേക്ക് എന്റെ കടന്നുകയറ്റം അവൻ എന്നെ നിന്ന നിൽപ്പിൽ നോക്കി ദഹിപ്പിച്ചു ഇതേ സമയം മറ്റൊരു കൂട്ടർ കീറുമുറിക്കൽ കഴിഞ്ഞ തന്റെ സുഹൃത്തിന്റെ ജീവനറ്റ ഉടലുമായി വീട്ടിലേക്ക് വിലാപയാത്ര നടത്തി ഇക്കഥയൊന്നും അറിയാതെ കാലത്തെ പണിക്കിറങ്ങിയ ചെറിയയിടത്തെയും കൂട്ടരും മരണവാർത്ത അറിഞ്ഞ് ഇന്നിനി പണിക്ക് പോവണ്ട എന്ന തീരുമാനത്തിലെത്തി മരണത്തിനുമേൽ മറ്റൊരു പണിയുമില്ലെന്ന് ചെറിയടത്തേക്കും കൂട്ടർക്കും നന്നായി അറിയാം കണ്ടും കേട്ടും മണത്തുമറിഞ്ഞവർ പരേതന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തി ഉമ്മറപ്പടിയിലും തെക്കിനിയിലും അടുക്കളപ്പുറത്തുമെല്ലാം നീറുന്ന മനസ്സോടെ ഒത്തുകൂടിയ നീറുകൾ പരസ്പരം പരേതന്റെ പോയകാലം ഓർത്തു വിതുമ്പി ഇതിപ്പോ ആകെ ശോകായല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും പിന്നെ മരണ വീട്ടിൽ വന്നിട്ട് എന്നൊക്കെ പാടിയിരിക്കാൻ പറ്റോ വീണ്ടും ശോകം പുളിയ വേർപാട് കണ്ട് സൂര്യൻ കണ്ണടച്ചു മാനം കരഞ്ഞു ഹൈ മഴ വന്നു എന്നും പറഞ്ഞ തുള്ളിച്ചാടിയെ എന്നെ സമൂസ മനക്കൽ പുളിയൻ കൊച്ച് തുറിച്ചു നോക്കി ഇനിയും സ്ഥലം വിട്ടില്ലെങ്കിൽ ഇവരെ വതനം ഫോർമിക് ആസിഡിനാൽ അലങ്കരിക്കുമെന്ന് അറിയാവുന്നതിനാൽ ഞാൻ പതുക്കെ ഇറങ്ങി മഴയേറ്റ് നമ്മുടെ പറമ്പിലെ വലിയ മുള വളഞ്ഞു ഇത് കണ്ട് മുളച്ചു വരുന്ന പുതിയ മുളക്കുഞ്ഞുങ്ങൾ അമ്മയെ കളിയാക്കി അമ്മമാർക്ക് ഈ കളിയാക്കലൊക്കെ പദം വന്ന കാര്യമായതിനാൽ മുളയമ്മ മഴയത്തങ്ങനെ മണ്ണോരം ചാരി നിന്നു ഇതേ സമയം ഈറൻ അണിഞ്ഞ ഒറ്റമൈന കരിങ്കല്ലിന് മുകളിലിരുന്ന് നിങ്ങളുടെ കൂട്ടർ എന്നെ ഒരു അപശകുനമായി കാണുന്നു എന്നും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു അതൊക്കെ ഓരോ അന്ധവിശ്വാസമല്ലേ നീ അതൊന്നും കാര്യമാക്കണ്ട വേഗം പോയി പിണങ്ങിപ്പോയ പൊണ്ടാട്ടിയേം കൂട്ടി വാ എന്ന് വെറുതെ ഒന്ന് ഉപദേശിച്ചു ആ ബെസ്റ്റ് അതിലും ഭേദം നിങ്ങളുടെ അന്ധവിശ്വാസം തന്നെ എന്നും പറഞ്ഞ് അവൻ അവന്റെ ഏകാന്ത ജീവിതം മനോഹരമാക്കാൻ ഉയരങ്ങളെ ലക്ഷ്യമാക്കി മഴ കനത്തു മണ്ണ് കലങ്ങി വെള്ളം കുത്തിയൊഴുകി മഴ കാണാനെത്തിയ ഞാനൂൽ കുട്ടന്മാരെ നൂഡിൽസ് കഴിക്കുന്നതുപോലെ അകത്താക്കുന്ന വണ്ണാത്തിപ്പുള്ളു പുതിയ തലമുറയെ പ്രതിനിധീകരിച്ചു പത്ത് നിമിഷത്തെ കൊട്ടിക്കലാശം അവസാനിപ്പിച്ച് മഴ മഴയുടെ വഴിക്ക് പോയി തുടക്കം മുതലേ മഴയെ വരവേറ്റ് നിന്ന പാഷൻ ഫ്രൂട്ട് ഇത് കണ്ട് ചങ്കുപൊട്ടി വെള്ളത്തീച്ചടിച്ചത്തു ഔ ഡാർക്ക് മഴ വരും പോകും പക്ഷെ ഇതൊക്കെ എനിക്ക് പുല്ലാണെന്ന് പറഞ്ഞ് പുൽച്ചാടി പുല്ലിനെ പുൽകിയിരുന്നു ഈ മഴക്കാലവും അതിജീവിച്ച തല പോയ തന്തപ്പനയെ തള്ളി താഴെയിടാൻ അൽജിമ്മനായ നമ്മുടെ ഓന്തമ്മാവൻ താൻ കഷ്ടപ്പെട്ട് പുഷ്ടിപ്പെടുത്തിയ തന്റെ ബലിഷ്ഠമായ കരങ്ങളാൽ പഠിച്ച നിറങ്ങൾ പലതും മാറ്റി ആഞ്ഞു തള്ളി നോക്കി പൊട്ടൻ എന്നല്ലാതെ അവനെ വേറെ എന്തു വിളിക്കാൻ മഴയത്ത് തടമെടുത്ത് തടികേടായ തൂമ്പ വിശ്രമവേളയിൽ ലയിച്ചു നമ്മുടെ സ്വന്തം വെള്ളച്ചാട്ടം സമീകൃതാഹാരം കഴിച്ചിട്ടാവണം കുറേശ് മെലിഞ്ഞു തുടങ്ങി പൂത്താങ്കീരി ചേട്ടനാവട്ടെ പുഴുക്കളെ തെരഞ്ഞു നടന്നു മഴയത്ത് കുളിക്കാനൊക്കാതിരുന്ന കാക്കത്തമ്പുരാട്ടിയും കുടുംബവും നമ്മുടെ കുളത്തിലൊരസൽ കുളിവാസാക്കി സീൻ കുളിയായതുകൊണ്ട് പിന്നധിക നേരം അവിടെ നിന്ന് താളം ചവിട്ടാതെ പിന്നെയും നടന്നു അങ്ങ് പടിഞ്ഞാറു ദിക്കിൽ സൂര്യേട്ടൻ വിട പറയാനൊരുങ്ങുമ്പോൾ കാലത്ത് ചിരിച്ചില്ലേ ഏകദേശം അതേ ചിരി അങ്ങേരൊന്നുകൂടെ നടത്തി ഭൂമിക്കരി കൊണ്ട് പല്ലുതേക്കുന്നതിനാൽ ആവാം പടിഞ്ഞാറു നിന്നുതിർത്ത ചിരിയിൽ മഴവില്ലു വിരിഞ്ഞത് ഇങ്ങ് കിഴക്ക് ദിക്കിൽ അതും ഒന്നല്ല രണ്ടെണ്ണം അത് ചിലപ്പോൾ രണ്ടു നേരം പല്ലുതേക്കുന്നത് കൊണ്ടായിരിക്കാം അതെന്തെങ്കിലും ആവട്ടെ പതിയെ ഇരുട്ട് വെളിച്ചത്തെ പുതപ്പിച്ചു നമ്മുടെ കുളത്തിലെ മാക്കാൻ തവളകൾ പേക്രോം പേക്രോം എന്ന് കരഞ്ഞു ഇത് കേട്ട മാനം പിന്നെയും കരഞ്ഞു അങ്ങനെ രാത്രിയുടെ മടിത്തട്ടിൽ മഴത്താളം കേട്ട് പുതപ്പിനുള്ളിലേക്ക് ഞാൻ സ്വയം വലിയവേ ഇന്നത്തെ പരേതന്റെ മുഖം വീണ്ടും മനസ്സിൽ തെളിഞ്ഞു ഒരാവശ്യം ഉണ്ടായിരുന്നില്ല പലവുരു തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും നിദ്ര എന്നെ തൊട്ട് തീണ്ടിയില്ല അല്ലേലും സമാധാനത്തോടെ ഒന്നുറങ്ങാൻ കിടക്കുമ്പോഴായിരിക്കും മരണവും ഭൂതപ്രേത പിശാചുക്കളും ഒക്കെ ഒത്തുകൂടി മനസ്സിൽ തിരുവാതിര കളിക്കാൻ വരുന്നത് ഇനിയിപ്പോ ഇന്ന ഒറ്റമൈനെ കണ്ടത് കൊണ്ടാവോ ഏയ് അങ്ങനെ വരാൻ വഴിയില്ല കാര്യങ്ങൾ അത്ര വെടിപ്പായില്ലെങ്കിലും മഴയോടൊപ്പം ഉള്ളിൽ പെയ്തിറങ്ങിയ ചിന്ത എപ്പോഴോ ഞാനും കണ്ണടച്ചു ശുഭം അപ്പോൾ എന്നത്തെയും പോലെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം അതുവരേക്കും ഇറ്റ്സ് മീ ഹസീന ഫ്രം എസ്